ചുമ തന്നെ പലതരമുണ്ട്. ചുമ എന്ന് പറയുന്നത് ഒരു അസുഖമല്ല, ഒരു അസുഖത്തിൻ്റെ ലക്ഷണമാണ് ചുമ, ഒരു ലക്ഷണം മാത്രമാണ് ചുമ. അപ്പോൾ അണ്ടർലൈങ് ആയിട്ടുള്ള എന്തോ ഒരു അസുഖം കുഞ്ഞുങ്ങൾക്കുള്ളത് കൊണ്ടാണ് ചുമ വരുന്നതെന്ന് മനസ്സിലാക്കണം. എന്നിട്ട് അതനുസരിച്ച് വേണം ട്രീറ്റ്മെൻറ്റ് കൊടുക്കാൻ, കൃത്യമായ ട്രീറ്റ്മെൻറ്റ്. ഈ ചുമ കുറയ്ക്കാനല്ല നമ്മൾ മരുന്ന് കൊടുക്കേണ്ടത്, ചുമയ്ക്ക് കാരണമായ അസുഖം ഇല്ലാതാക്കാനാണ് മരുന്ന് കൊടുക്കേണ്ടത്. അപ്പോൾ അതിന് തന്നെ നമുക്ക് ആദ്യം വേണ്ടത് പേഷ്യൻസ് ആണ്. ആദ്യം തന്നെ ഈ ചുമ അങ്ങ് വിട്ടുമാറില്ല. അപ്പോൾ ഓരോ ഡോക്ടറിൻ്റെ അടുക്ക കൊണ്ടുപോകുന്നു, അടുത്ത ഡോക്ടറിൻ്റെ അടുക്ക കൊണ്ടുപോകുന്നു, ഇങ്ങനെ മാറി മാറി കൊണ്ടുപോയാലൊന്നും ചുമ മാറില്ല. കൃത്യമായും എന്താ കാരണമെന്ന് കണ്ടുപിടിക്കണം.